ഹായ് പ്രിയ കൂട്ടുകാരെ, ഷീജാസ് ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ചുമയ്ക്കുള്ള ഒരു ഹോം റെമഡിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചുമ, പനി, ജലദോഷം ഇതിനെല്ലാത്തിനുമുള്ള ഒരു ഒറ്റമൂലിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാവും, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ പൊന്നൂസിന് പനി വന്നാൽ ഞാൻ ചെയ്യുന്ന ഒരൊറ്റമൂലിയാണിത്. ഇതോടുകൂടി അവളുടെ ചുമയും പനിയും ഒക്കെ പമ്പ കിടക്കും. അല്ലാതെ എന്ത് മരുന്ന് കൊടുത്താലും അവൾക്ക് അത് എഫക്റ്റ് ആവുകയില്ല. എന്തെന്നാൽ ഇത് പനിക്കൂർക്ക ഇലയെന്ന് പറയും. ഇതിവിടെ ഞാൻ നട്ടു വളർത്തുന്നതാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ലീവ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇലയാണത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് അതെങ്ങനെ അങ്ങോട്ട് തിളയ്ക്കട്ടെ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വീഡിയോ ഫുള്ളൊന്ന് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് എപ്പോഴും ഓർമ്മിപ്പിക്കണം. എങ്കിൽ മാത്രമേ എല്ലാവരും അത് ചെയ്യുകയുള്ളൂ. അല്ലേ, ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു എന്താ അതിന് പറയുന്നത്, ഞാൻ അത് എന്തുവായാലും നമ്മൾ ചോറൊക്കെ കോരിയെടുക്കുന്നത് ആ പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഇലകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിനൊന്ന് ആവി വന്നാൽ മതി. അല്ല വെള്ളത്തിനകത്തിട്ടിട്ട് തിളപ്പിച്ചെടുക്കരുത്. ഇതേപോലെ തന്നെ നമ്മളൊന്ന് ആവിയാക്കി അതൊന്ന് ആ ഇലയൊന്ന് വാട്ടിയെടുക്കുക ചെയ്യേണ്ട. വെള്ളത്തിലിടുകയോ ചെയ്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത്ര അങ്ങോട്ട് ആ ചുമയുടെ ആ ഒരു ഇത് കിട്ടില്ല, മെഡിസിൻ്റെ എഫക്റ്റ് കിട്ടില്ല. വെള്ളത്തിൽ വീണ് ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടത് വാടിയിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് വിരൽ കൊണ്ട് നന്നായിട്ട് ഞെരടി ആ നീര് മാത്രം ഇങ്ങെടുക്കുക. പിന്നെ ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിലേക്ക് 2-3 ഇലയൊക്കെ ഇട്ട്, ദിവസവും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇലയൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം, ചുമ ഇതൊന്നും അങ്ങനെ സാധാരണ വരികയില്ല. ദിവസവും നമുക്കത് കഴിക്കാവുന്നതാണ്. ആ ഇലയിട്ടുള്ള വെള്ളം നമുക്ക് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം തിളച്ചതിന് ശേഷം ഇലയിടാവുള്ളൂ. ഇട്ട് നന്നായിട്ട് ആ ഇല വാടിയതിന് ശേഷം ആ ഇല ഇറക്കി മാറ്റണം. എന്നിട്ട് ആ ഇലയിലുള്ള ജ്യൂസ് അതിലേക്ക് ഒഴിക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഞെക്കി അത് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമെല്ലാം കിട്ടും. പക്ഷേ ആ ഇല ആ വെള്ളത്തിൽ അങ്ങനെ ഇട്ടേക്കരുത്. വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ ഒഴിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഞാൻ ആ ജ്യൂസ് ഒന്ന് ആക്കിയിട്ട് കൊണ്ടുവരാം. അതാണ് ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ 3 ഇലയിൽ നിന്നും കിട്ടിയ ജ്യൂസാണ്. അതിലേക്ക് നമ്മളൊരു 1/2 സ്പൂൺ ഹണി, ഇത് ഒറിജിനൽ ഹണിയാണ്. അതുകൊണ്ട് ഇത്തിരി ഒന്ന് അലിഞ്ഞു വരാൻ ഇത്തിരി ഒന്നെങ്കിൽ ഹണി ചേർക്കുക, അല്ലെങ്കിൽ നമ്മുടെ പനങ്കൽക്കണ്ടമില്ലേ അത് പൊടിച്ചത് ചേർക്കുക. ഇത് രണ്ടും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഞാനിപ്പോൾ ഹണിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ഈ ഹണി ഇല്ല എന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടം ചേർത്താൽ മതി. അല്ലാതെ പഞ്ചസാരയൊന്നും ചേർക്കരുത്, പനങ്കൽക്കണ്ടം ചേർക്കുക. വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളുടെ ചുമ പിടിച്ചു നിർത്തുന്ന പോലെ മാറും. ഒരു 3 പ്രാവശ്യം കൊടുത്താൽ മതി. ഇത് നമ്മുടെ ആൻറ്റിബയോട്ടിക്കിന് തുല്യമാണ് നമ്മുടെ പനിക്കുറുക്കയുടെ ഇലയുടെ ജ്യൂസ്. ഇനി ഇതിങ്ങനെ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. പിന്നെ വേറൊരു രീതി കൂടെ. ഇത് ഞാനൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ടുണ്ട്. സ്പൂണൊന്ന് ചൂടായി വരട്ടെ. വലിയ പാത്രമൊക്കെ വെക്കാനും മാത്രം ഇല്ല, ഞാനൊരു 3 ലീവ്സിൻ്റെ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ആ സ്പൂണിലേക്ക്, ആ വലിയ സ്പൂണിലേക്ക് നമ്മൾ 1 സ്പൂൺ ഗീ ഒഴിച്ച് ആ ഗീ ഒന്ന് ചൂട് തട്ടി ഒന്ന് ഉരുകി വരട്ടെ.
കട്ടയായിട്ടിരിക്കുകയാണ്. അതൊന്ന് ഉരുകി വരട്ടെ. ഉരുകി വന്നതിന് ശേഷം നമുക്ക് ഒരു 3 ഇല, ഞാനത് പോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്, ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഗീയിൽ കിടന്ന് നന്നായിട്ട് ആ ഇല ഒന്ന് വാടി മുരിഞ്ഞ് വരണം. അതിന് വേണ്ടിയാണ് നമ്മൾ ആ ചൂട് ഡയറക്റ്റ് തീയിലോട്ട് വെച്ച് കൊടുക്കരുത്. നമ്മൾ നെയ്യൊക്കെ ചൂടാക്കാൻ സാധാരണ നമ്മൾ ലേശമൊക്കെ ചൂടാക്കിയാൽ മതിയെങ്കിൽ സ്റ്റൗവിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കരുത്, നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അങ്ങനെ സ്റ്റൗവിലോട്ട് നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് തീയിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ നെയ്യ് അങ്ങ് പെട്ടെന്ന് ചൂടായി ഇല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ ആ ജ്യൂസെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അധികം ചൂട് തട്ടാതെ നല്ല ഓവറായിട്ടുള്ള ഹീറ്റ് ആകാതെ കണ്ട് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ചുമയും ജലദോഷവും ഒക്കെ നിത്യം ജലദോഷം വരുന്ന കുട്ടികളുണ്ട്. പൊന്നൂസിനൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ സ്ഥിരം ജലദോഷം. ഈ പനിക്കുറുക്കയാണ് പിന്നീട് അവളെ രക്ഷപ്പെടുത്തിയത്. പിന്നീട് എപ്പോഴായാലും തലയിൽ തേക്കുന്ന എണ്ണയിൽ വരെ ഞാൻ പനിക്കുറുക്കയിലിട്ടാണ് തേച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് അവിടെ പനി മാറിയതും പിന്നെ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളല്ലേ, അപ്പോൾ പിന്നെ മറ്റു കുട്ടികളിൽ നിന്നും ഇവിടുത്തെ ക്ലൈമറ്റും അങ്ങനെയാണ്. അതുകൊണ്ട് പെട്ടെന്നല്ല എങ്കിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് പനി വരുന്നത് സാധാരണയാണ്. അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ പനി വരാറുണ്ട്. വരുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകൊക്കെ കുറവാണ്. കൂടുതലും കഴിവിൻ്റെ പരമാവധി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള റെമഡീസൊക്കെ ചെയ്തു കൊടുത്താണ് മാറ്റിയെടുക്കുക. ഇപ്പോൾ നോക്ക്, ആ നെയ്യിലേക്ക് നമ്മുടെ പനിക്കുറുക്കയുടെ ഇലയുടെ നീര് മൊത്തമായിട്ടുണ്ട്. ഇപ്പോൾ അതൊരു പച്ച നിറമായിട്ടുണ്ടെന്ന് കണ്ടില്ലേ? ആ നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം, ഞാൻ ചൂടോടെ തന്നെ എടുത്താണ്. ഇത്തിരി ഒന്ന് ചൂടാറിയതേ ഉള്ളൂ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നിങ്ങളത് ഇല എടുത്താൽ മതി. ഇല്ല, കൈ പൊള്ളും. ഞാൻ കാണിക്കുന്നതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരമാണ്. നോക്കൂ, ആ ചൂടോടെ എടുത്ത് വെച്ച് ഞെക്കിയെടുക്കുകയാണ്. ആ നീരെല്ലാം ആ പാത്രത്തിലേക്ക് ആക്കി ഇട്ട് കൊടുക്കുകയാണ്. പൊന്നൂസിനിപ്പോൾ പനിയായിരുന്നു, ഒരാഴ്ച കൊണ്ട് പനിയായിരുന്നു. നമുക്ക് ആ നെയ്യെല്ലാം ഇതിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ 2 രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കുട്ടികൾക്ക് പനിയൊക്കെ ആകുമ്പോൾ ഉടനെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാതെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ റെമഡീസ് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കണം. ചുമയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റെമഡിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹണി ഇല്ലാത്തവർ നമ്മുടെ പനങ്കൽക്കണ്ട അത് ചേർത്തിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു 3 നേരം വീതം ഇതിൽ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കുക. ഓക്കെ, അന്നേരം ഇനി പുതിയൊരു വീഡിയോയുമായി വരും വരെ ഗുഡ് ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ഡിയേഴ്സ്.